നന്ദി ശ്രീ മുല്ലപ്പള്ളി രാമേന്ദ്രൻ. മുൻമന്ത്രി ശ്രീ വി എസ് ശിവകുമാർ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ വി എസ് ശിവകുമാർ, വലിയ നഷ്ടമാണ്. സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലുടമ, സുതാര്യമായ പാർട്ടി മുഖം, ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യമായി ചെയ്യുമായിരുന്ന കോൺഗ്രസ്സുകാരൻ. എന്താണ് അദ്ദേഹത്തോടൊപ്പമുള്ള ഓർമ്മകൾ? ശ്രീ തലേക്കുന്നിൽ ബഷീറിന്റെ നിര്യാണത്തിൽ ഞാൻ അഗാധമായ ദുഃഖം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും ഒരു വലിയ ജനാധിപത്യ മതേതര വിശ്വാസി എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോഴും വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. തികച്ചും ആത്മാർത്ഥമായി സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ് ശ്രീ തലേക്കുന്നിൽ ബഷീർ. അദ്ദേഹമൊക്കെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന കാലഘട്ടങ്ങളിലാണ് ഞങ്ങളൊക്കെ കെ എസ് യു പ്രവർത്തകരായി തിരുവനന്തപുരത്ത് എത്തുന്നത്. വളരെ ശക്തമായ പ്രവർത്തനം തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹം ഡി സി സി പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുത്തിരുന്നത്. അപ്പം അതിനു മുമ്പ് അദ്ദേഹം പിന്നെ കഴക്കൂട്ടം എം എൽ എ ആയിരുന്നു. ബഹുമാനായ ശ്രീ എ കെ ആന്റണിക്ക് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞ് രാജ്യസഭയിലേക്ക് പോയി. പാർലമെന്റ് അംഗമായിരുന്നു. അന്നത്തെ ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം വളരെ വലുതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഏറ്റവും സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളത് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാകും. ആത്മാർത്ഥതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ബഹുമാനായ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുമായും വളരെ അടുത്ത ബന്ധമായിരുന്നു അദ്ദേഹം പുലർത്തിയിരുന്നത്. ഒരു എഴുത്തുകാരൻ ഒരു സാഹിത്യ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നയാളെന്നുള്ള രീതിയിൽ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏറ്റവും പരന്ന വായനയുള്ള ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു അദ്ദേഹം. രാജീവ് ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, രാജീവ് ഗാന്ധി സൂര്യ തേജസ്സിന്റെ ഓർമ്മയ്ക്കെന്ന് പറയുന്ന പുസ്തകം. തീർച്ചയായിട്ടും അപ്പൊ ഏത് മേഖല നമ്മൾ എടുത്തു നോക്കിയിരുന്നാലും ശ്രീ തലേക്കുന്നിൽ ബഷീറിന്റെ നിര്യാണം വലിയ ഒരു കനത്ത നഷ്ടമാണ് പാർട്ടിക്കുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ അദ്ദേഹം കോൺഗ്രസ് പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ മാത്രമല്ല സംസ്ഥാന തലത്തിൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായും കുറച്ചു കാലം ആക്ടിംഗ് കെ പി സി സി പ്രസിഡന്റായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചപ്പോൾ തിരഞ്ഞെടുപ്പുകളിൽ അത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് അദ്ദേഹം ആ ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഏറ്റെടുത്ത ഉത്തരവാദിത്വം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം കോൺഗ്രസ് പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ വിയോഗം വലിയ കനത്ത നഷ്ടമാണ്. ഏറ്റവും മാതൃകാപരമായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഒരു കോൺഗ്രസ് നേതാവായിരുന്നു തീർച്ചയായിട്ടും അദ്ദേഹം. കുറച്ചു കാലമായി അദ്ദേഹത്തിന് ശാരീരികമായ അസ്വാസ്ഥ്യം മൂലം സജീവമായി രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഞങ്ങളെല്ലാം വിളിക്കുകയും സംസാരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ഉപദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചു കാലത്തിന് മുമ്പ് അദ്ദേഹത്തെ ഞാൻ വസതിയിൽ പോയി കണ്ടതാണ്. തീർച്ചയായിട്ടും പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കും. പാർട്ടിക്ക് വേണ്ടി ശക്തമായി പോരാടിയ, ജനാധിപത്യ മതേതര വിശ്വാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു ശ്രീ തലേക്കുന്നിൽ ബഷീർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. നന്ദി വി എസ് ശിവകുമാർ. വി വി അരുൺ വീണ്ടും ചേരുന്നു. അരുൺ, നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് ഇടതു കോട്ടയായിരുന്ന ചിറയിൻ കീഴിൽ